ഇന്നലെ നടന്നതൊക്കെ അവിടം കൊണ്ട് തീർന്നു. അതിനൊന്നുമല്ല ഞാൻ വന്നത്. കയ്യിലെടുക്കാവുന്നതെല്ലാം എടുത്തോ, എന്റെ കൂടെ പോരു നിങ്ങൾ. ഇവിടം കൊള്ളത്തില്ല. ഞങ്ങൾ വരുന്നില്ല. ഞങ്ങളുടെ അപ്പന്റെ വീടാ, അപ്പന്റെ അമ്മയുടെ ഓർമ്മകളുള്ള വീട്. ജീവിക്കാനാണെങ്കിൽ ഇവിടെ ജീവിക്കാനോ? പിന്നെ എന്നാത്തിനാ നീ ചാകാൻ പോയെ? തൂങ്ങാൻ. ചാവാനാണെങ്കിലും ഇവിടെ കിടന്നു. എന്നാത്തിനാടാ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? കുഴിച്ചു മൂടാനാ? അലക്സേ, എന്നാടോ തിരികെത്തിക്കാൻ വന്നതാ? തമ്പാച്ചൻ അപ്പന്റെ ഫ്രണ്ടാ. വീടിന്റെ കാര്യം എന്നെ അലക്സേ? ആ ജോർജ് പിന്നെ വന്നായിരുന്നോ? ഇല്ല അച്ഛോ, പിന്നെ വന്നില്ല. എന്നാ ചെല്ല്. പിന്നെ നീയും റീച്ചിലും സർവീസ് മുടക്കരുത് കേട്ടോ. കൃത്യമായിട്ട് പള്ളി വന്നോണം. ശരി അച്ഛോ. എന്നാ ശരി. വീട് വെച്ചേക്കുന്ന ബ്ലേഡ് കമ്പനിയെ കുറിച്ച് അച്ഛൻ ചോദിച്ചേ. ഏതാ കമ്പനി? കുഴിയിൽ ഫിനാൻസ്. കുഴിയിൽ ഫിനാൻസ്. എടുത്തോ. മറ്റേതിന്റെ വേറെ കോപ്പിയൊന്നും നിങ്ങളുടെ ഇല്ലല്ലോ. ഇല്ല ചായ. ശരി, തൽക്കാലം ഞാനും നിങ്ങളുമായിട്ടുള്ള ഇടപാട് തീർന്നു. അതുകൊണ്ട് വല്ല കേസിലും പോയി തൂങ്ങിവെച്ച് എന്റെ പേര് പറഞ്ഞേക്കൽ. അങ്ങനെ പറഞ്ഞാൽ ഊരി പോരാ. എനിക്കറിയാം, ഇറക്കാൻ ഞാനൊട്ട് വരത്തുമില്ല. പിന്നെ ചെക്കൻ്റെ അവളുടെയും പുറകെ പോണ്ട. ഞാൻ പറയാം. ഡാ, നിന്നെയൊക്കെ തല്ലി തരടാ. ഇയാളെ ചായ അപ്പൊ എന്തായി മോനെ, കാശൊക്കെ ഒത്തോ? കുറച്ചുകൂടെ സമയം വേണം. ഇതാരാ? അപ്പന്റെ ഫ്രണ്ടാ. ആരായാലും കൊള്ളാം. പലിശ വിട്ടാൽ തന്നെ രൂപ 18 എനിക്ക് ഇങ്ങോട്ട് വരാനുണ്ട്. ഒന്നേ അത് തീർക്കുക, അല്ലേ അവിടെ നിന്ന് ഇറങ്ങിത്തരണം. പിന്നെ ഇത് രണ്ടുമല്ലാത്ത വേറൊരു വഴിയുണ്ട്. അത് ഇവനറിയാം, അവക്കും. 18 ആന്റണി കുറെയൊക്കെ അടച്ചു തീർത്തതല്ലേ? പിന്നെ ആ പറമ്പിലെ ആദായം മുഴുവൻ നിങ്ങളല്ലേ എടുത്തോണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്? അലക്സേ, എന്റെ അപ്പം ഭിത്തിയേക്കുന്നതിന് മുമ്പുള്ള കടവ. ഇനി അവകാശമൊന്നുമില്ല. നീ ആളെ വിളിച്ചോണ്ട് പോ. ഒഴിവുള്ളപ്പ വിളിക്കാം, വേണേ റെമ്മി ഒരു കൈയിരിക്കാം. വിട്ടോ. വാടാ. അലക്സേ, നില്ല് നില്ല്. അവളുടെ കുളിയുണ്ട് ഇതിൻ്റെ അകത്ത്. അവളെ ആ സ്വരൂപത്തിൽ വേറെ ആരും കാണുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് മേടിച്ചിങ്ങ് വെച്ചതാ.
എന്റെ കേസ് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നാട്ടുകാര് കാണും. ോട്ട് കേറണ, ഇടത്തോട്ട് എടുത്ത് കൊടുക്കണ അവന്റെ ആധാരം. തുറക്കട. ഇപ്പൊ കിട്ടിയത് കൊണ്ട് നിന്റെ കത്തലടക്കിക്കോണം. കവക്കിടയിലോട്ട് കയ്യും കയറ്റി ചുരുണ്ടോണം. ഇല്ലെങ്കിൽ ചുരുട്ട് ഞാൻ. വന്നി എടുക്കടാ ഫോൺ. റമ്മി എനിക്കിഷ്ട, പക്ഷെ അതങ്ങ് പള്ളി സെമിത്തേരി. നിന്നെ കുഴിച്ചടക്കുന്ന കല്ലറയുടെ പുറത്ത് അതിന്റെ സ്ലാബേലിരുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അവൻ കോളേജിൽ നിന്ന് വരുമ്പോ വൈകും. ഈ വണ്ടി അനക്കാറില്ലേ അലക്സ്? അപ്പൻ ഉണ്ടായിരുന്ന സമയത്ത് രണ്ടുപേരും കൂടെ ഇടയ്ക്ക് കഴുകുകയും തുടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് വിൽക്കാൻ മടിയായിരുന്നു അപ്പന്. വാ, ഞാൻ കൂടെ വരാം. നടക്കുവച്ചേ.